സൗദിയിലെ പ്രതിദിന കോവിഡ് കേസുകളിൽ നേരിയ വർധന. 53 കോവിഡ് കേസുകളും ഒരു മരണവുമാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. 1928 പേർ ഇപ്പോൾ ചികിത്സയിലുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ 33,895 സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ സൌദിയിൽ 53 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 0.16% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. 42 ദിവസങ്ങൾക്ക് ശേഷമാണ് സൌദിയിൽ പ്രതിദിന കോവിഡ് കേസുകൾ 50 കടക്കുന്നത്. 71 പേർ രോഗമുക്തി നേടിയപ്പോൾ ഒരാൾ കോവിഡ് ബാധിച്ച് മരിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കോവിഡ് കേസുകൾ 550,189 രോഗമുക്തി നേടിയവർ 539,409 മരണസംഖ്യ 8,852 1,928 പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇതിൽ 27 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. റിയാദിൽ 15, ജിദ്ദയിൽ 12, മദീന, അറാർ, ദഹ്റാൻ എന്നീ നഗരങ്ങളിൽ 3 വീതവും മക്ക, ദമാം, ബുറൈദ നഗരങ്ങളിൽ 2 വീതവും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു പുറമെ 11 നഗരങ്ങളിൽ ഓരോ കോവിഡ് കേസ് വീതവും ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ പേർ ചികിത്സയിലുള്ളത് ജിദ്ദയിലാണ്. ജിദ്ദയിൽ 219 പേർ ചികിത്സയിലുണ്ട്. മക്കയിൽ 103, മദീനയിൽ 97, റിയാദിൽ 94 ആക്ടീവ് കേസുകളാണുള്ളത്. 24 ജിദ്ദ. തൊഴിലുടമയുമായി തർക്കത്തിലുള്ള 100 വിദേശ തൊഴിലാളികൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ സൌദി തൊഴിൽ മന്ത്രാലയം ഉത്തരവിട്ടു. ശമ്പള കുടിശ്ശിക നൽകാനും ഫൈനൽ എക്സിറ്റ് നൽകാനും ജോലി മാറാനും അവസരം നൽകാനുമാണ് കമ്പനിക്ക് നൽകിയ നിർദ്ദേശം. തൊഴിലുടമയുമായ തർക്കത്തിലുള്ള 100 പ്രവാസി തൊഴിലാളികളുടെ പരാതികൾക്ക് സൌദി മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന് കീഴിലെ ക്രൈസിസ് മാനേജ്മെന്റ് ടീമാണ് പരിഹാരം കണ്ടെത്തിയത്. റിയാദിലുള്ള കമ്പനി പ്രതിനിധികളുമായും തൊഴിലാളികളുമായും നേരിട്ട് ചർച്ച ചെയ്ത് തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ മന്ത്രാലയം നിർദ്ദേശിച്ചു. 62 പേരുടെ ശമ്പള കുടിശ്ശിക 10 ദിവസത്തിനകം കൊടുത്തു തീർക്കാനാണ് നിർദ്ദേശം. ഈ ഇനത്തിൽ 6,54,000 റിയാൽ കമ്പനി നൽകണം. ശമ്പളം നൽകിയ ശേഷം തൊഴിലാളികൾക്ക് ഫൈനൽ എക്സിറ്റ് നൽകാനും നിർദ്ദേശമുണ്ട്. ബാക്കിയുള്ള തൊഴിലാളികളിൽ മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ താൽപര്യമുള്ളവർക്ക് അതിനുള്ള സൌകര്യം ചെയ്തു കൊടുക്കാനും മന്ത്രാലയം കമ്പനിയോട് നിർദ്ദേശിച്ചു. തൊഴിലുടമകളുമായി തർക്കമുണ്ടെങ്കിൽ മന്ത്രാലയത്തിന്റെ HRSD.gov.si എന്ന വെബ്സൈറ്റ് വഴി പരാതി നൽകാൻ സാധിക്കും. കൂടാതെ മാൻ മൊബൈൽ ആപ്പ് വഴിയും 1991 എന്ന നമ്പറിൽ വിളിച്ചും TIP@HRSD.gov.si എന്ന ഇമെയിൽ വഴിയും പരാതിപ്പെടാൻ അവസരമുണ്ട്. അറബ്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ വെബ്സൈറ്റിൽ വിവരങ്ങൾ ലഭ്യമാണ്. മന്ത്രാലയത്തിന് കീഴിലെ തർക്ക പരിഹാര സെല്ലിന് പരിഹാരം കാണാനാകാത്ത കേസുകൾ ലേബർ കോടതിക്ക് കൈമാറും. ജലീൽ കണമകരം, 24 ജിദ്ദ.